റമദാൻ മാസത്തിലെ അവസാന വെള്ളിയാഴ്ചയും എത്തി. ഭക്തി സാന്ദ്രതയാൽ പള്ളികൾ നിറഞ്ഞൊഴുകുന്ന ദിനമാണ് അവസാന വെള്ളി. നരകവിമോചനത്തിന്റെയും സ്വർഗപ്രവേശനത്തിന്റെയും അവസാന പത്തിലെ വെള്ളിയാഴ്ച ആയതിനാൽ പള്ളികളിൽ നമസ്കരിക്കാൻ എത്തുന്നവരുടെ വൻ തിരക്കായിരിക്കും അനുഭവപ്പെടുക. കഴിഞ്ഞ വർഷങ്ങളിൽ മഹാമാരിയുടെ മൂകസാക്ഷ്യമായിരുന്ന മസ്ജിദുകളിൽ ഇക്കുറി വിശ്വാസികളെ കൊണ്ട് നിറയുന്നതാണ് പുണ്യമാസത്തിലെ അവസാന വെള്ളിയാഴ്ച കാഴ്ച. പുണ്യങ്ങളുടെ പൂക്കാലം വിട പറയാൻ ഏതാനും ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ പാപമോചനത്തിനും പരലോക വിജയത്തിനുമുള്ള പ്രാർത്ഥനയുമായാണ് ആയിരങ്ങൾ വിവിധ പള്ളികളിൽ എത്തുന്നത്. റംസാനിലെ വരാനിരിക്കുന്ന അവസാന നാളുകളിൽ പള്ളികളിൽ തന്നെ കഴിഞ്ഞുകൂടുന്ന നിരവധി പേർ നേരത്തെ തന്നെ സജീവമാണ്. റംസാനിൽ വീണ്ടെടുത്ത നന്മകൾ വരും ദിവസങ്ങളിലും നിലനിർത്താൻ കഠിന പ്രയത്നം ചെയ്യണമെന്ന് മതപണ്ഡിതർ വിശ്വാസികളോട് ആഹ്വാനം ചെയ്തു. മുസ്ലിങ്ങൾ അധികമായി കലന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്ന 27-ാം ഇരവിന് ഇന്ന് തത്തമംഗലത്തിൻ്റെ ഹനഫി പള്ളിയിൽ ഇന്ന് പ്രാർത്ഥന നടക്കാതിരിക്കുന്നു. അതിലെല്ലാവരും കലന്നുകൊണ്ട് ഇതിലുള്ള എല്ലാ പ്രാർത്ഥനയും ചെയ്യാനും എല്ലാ മക്കൾക്കും ഭൂമിയിൽ ജനിക്കുന്ന എല്ലാ മക്കൾക്കും പ്രാർത്ഥിക്കാനും ഞങ്ങൾ കടമപ്പെട്ടിരിക്കുന്നു. ലൈലത്തുൽ ഖദ്ർ എന്ന് പറയുന്ന ഈ പുണിതമായി ഈ റാവിലിന് എല്ലാവിധമായ ഇറൈവരുടെ അള്ളാഹുവിൻ്റെ കരുണയും കാരുണ്യവും പ്രാർത്ഥന ചെയ്തു മുടിക്കുന്നു. അത് കടൈസിയായി ഇന്ന് വെള്ളിയാഴ്ച നടക്കുന്ന ഈ പ്രാർത്ഥനയിൽ എല്ലാവർക്കും എല്ലാ ജനങ്ങൾക്കും ഞങ്ങൾ ദുആ ചെയ്യുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാവരും സന്തോഷമായി ഐക്യമായി ജീവിക്കാനും അല്ലാഹു റബ്ബുൽ ആലമീൻ കരുണ ചെയ്യുവാനും എല്ലാവർക്കും പ്രാർത്ഥിക്കുന്നു, ദുആ ചെയ്യുന്നു. അസ്സലാമു അലൈക്കും. നോമ്പിലൂടെയും ഖുർആൻ പാരായണത്തിലൂടെയും രാത്രി നമസ്കാരത്തിലൂടെയും ആർജിച്ചെടുത്ത ജീവിത വിശുദ്ധി കാത്തുസൂക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും ഉദ്ബോധിപ്പിച്ചു. പ്രാർത്ഥനയിൽ സ്ഫുടം ചെയ്ത മനസ്സും വികാരഭരിതമായ കണ്ണുകളോടെയാണ് വിശ്വാസികൾ റമദാനിലെ അവസാന വെള്ളിയെ യാത്രയാക്കുന്നത്. റമദാൻ അവസാനത്തിലെത്തിയതോടെ പള്ളികളിൽ സക്കാത്ത് ശേഖരണത്തിനും വിതരണത്തിനുമുള്ള നടപടികൾ ഊർജിതമാക്കി. പെരുന്നാൾ ദിനത്തിൽ നാട്ടിലെ ഓരോ വീട്ടിലും പട്ടിണിയുണ്ടാകരുതെന്ന ഉറപ്പുവരുത്താനാണ് സക്കാത്ത് നടത്തുന്നത്. യു ടി വിനസ്, പാലക്കാട്.